മഹാകവി വള്ളത്തോളിന്റെ കേരളം എന്ന കവിതയിലെ 8 വരികളാണ് ഇന്ന്. പച്ചയാം വിരിപ്പിട്ട സഖ്യനിൽ തലവെച്ചും സ്വച്ഛാബ്ധി മണൽത്തിട്ടാം പാദോപധാനം പൂണ്ടും പള്ളി കൊണ്ടിടുന്ന നിൻ പാർശ്വയുഗ്മത്തെ കാത്തുകൊള്ളുന്നു കുമാരിയും ഗോകർണേശനും അമ്മേ. ആഴിവീചികൾ അനുവേലം വെണ്ണുരകളാൽ തോഴികൾ പോലെ തവ ചാരു തൃപ്പദങ്ങളിൽ തൂവെള്ളിച്ചിലമ്പുകൾ ഇടുവിക്കുന്നു, തൃപ്തി കൈവരാഞ്ഞഴിക്കുന്നു, പിന്നെയും തുടരുന്നു. ഭൂമിശാസ്ത്രം പഠിക്കുമ്പോൾ കേരളത്തിന്റെ അതിരുകൾ കിഴക്ക് സഖ്യപർവ്വതം, പടിഞ്ഞാറ് അറബിക്കടൽ, വടക്ക് ഗോകർണം, തെക്ക് കന്യാകുമാരി എന്നു പഠിച്ചത് തന്നെ ഇവിടെ കാവ്യഭാഷയിൽ പറയുന്നു എന്നു മാത്രം. പച്ചയാം വിരിപ്പിട്ട സഖ്യനിൽ തലവെച്ചും സ്വച്ഛമായ അബ്ധിയുടെ മണൽത്തിട്ടയിൽ പാദങ്ങൾ വെച്ചും കിടക്കുന്ന കേരളാംബയുടെ ഇരുപാർശ്വങ്ങൾക്കും കാവൽ നിൽക്കുന്നത് ഗോകർണേശനും കുമാരീദേവിയുമാണ്. കടൽത്തിരകളാകട്ടെ ആ സുന്ദരിയുടെ മനോഹരമായ പാദങ്ങൾക്കിണങ്ങുന്ന തൂവെള്ളിപ്പാദസരങ്ങൾ അണിയിക്കുകയും തൃപ്തി വരാതെ അഴിക്കുകയും വീണ്ടും അണിയിക്കുകയും ചെയ്തുകൊണ്ടേയിരിക്കുന്നു. എത്ര സുന്ദരമായ കാവ്യസങ്കല്പം! കവിത ചൊല്ലുന്നത് ആദിത്യൻ കാടാമ്പുഴ. പച്ചയാം വിരിപ്പിട്ട സഹ്യനിൽ തലവച്ചും സ്വച്ഛാബ്ധി മണൽത്തിട്ടാം പാദോപധാനം പൂണ്ടും പള്ളി കൊണ്ടിടുന്ന നിൻ പാർശ്വയുഗ്മത്തെ കാത്തുകൊള്ളുന്നു കുമാരിയും ഗോകർണേശനുമമ്മേ. ആഴിവീചികളനുവേലം വെണ്ണുരകളാൽ തോഴികൾ പോലെ തവ ചാരു തൃപ്പദങ്ങളിൽ തൂവെള്ളിച്ചിലമ്പുകളിടുവിക്കുന്നു, തൃപ്തി കൈവരാഞ്ഞഴിക്കുന്നു, പിന്നെയും തുടരുന്നു.